ഹായ് ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമുക്കൊരു പെയിൻറ്റിംഗ് പരിചയപ്പെടാം. കുട്ടികൾക്ക് പോലും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു പെയിൻറ്റിംഗ്. ഇതിനായി ഒരു വൈറ്റ് പേപ്പറോ ക്യാൻവാസോ യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് അക്രിലിക് ബ്ലാക്ക് കളർ. ഈ ബ്ലാക്ക് കളർ കുറച്ചെടുത്തിട്ട് ഒരു സ്പഞ്ച് യൂസ് ചെയ്ത് നല്ലപോലെ ഈ പേപ്പറിൽ ഡാബ് ചെയ്ത് കൊടുക്കാം. പേപ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ പെയിൻറ്റ് ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേപ്പറിൽ ചുളിവ് വരും. അതേസമയം ക്യാൻവാസിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പം സ്പ്രെഡ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പക്ഷേ പേപ്പറിലാവുമ്പോൾ വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ പേപ്പറിനകത്ത് ചുളിവുകൾ വരും. അപ്പോൾ ഈ പേപ്പറിൽ ക്യാപ്സ് ഒന്നും ഇല്ലാതെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 2 മിനിറ്റ്സ് ഒന്ന് ഡ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ഈ സമയം ഒരു പേപ്പറിൽ സർക്കിൾ വരച്ച് കട്ട് ചെയ്യാം. 3 വലുപ്പത്തിൽ, അതായത് വലുത്, അതിന് തൊട്ട് ചെറുത്, പിന്നെ അതിനും ചെറുത് എന്നിങ്ങനെ 3 പീസസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ടിത് ബബിൾ റാപ്പ് ഷീറ്റിനോട് ഒപ്പം വെച്ച് ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം 3 പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബബിൾസ് ഉള്ള സൈഡിൽ ഇഷ്ടമുള്ള അക്രിലിക് പെയിൻറ്റ് കൊടുത്ത ശേഷം ബ്ലാക്ക് ഷീറ്റിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കാം. ബ്ലൂ കളറാണ് ഫസ്റ്റ് ഫ്ലവറിന് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. അപ്പം ആദ്യം വലിയ സർക്കിൾ കൊണ്ടായിരുന്നു ചെയ്തത്. ഇനി അതിന് തൊട്ട് ചെറിയ സൈസ് എടുത്തിട്ട് അതിൽ റെഡ് പെയിൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. ഇനി ഏറ്റവും ചെറിയ പീസിൽ യെല്ലോ കളറാണ് ചെയ്യുന്നത്. ഈ സെയിം കളേഴ്സ് തന്നെ ഒരു കോട്ടൺ ബഡ് യൂസ് ചെയ്തിട്ട് ഫ്ലവേഴ്സിന് മുകളിൽ ജസ്റ്റ് ഡോട്ട്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബഡ് ഒന്ന് പെയിൻറ്റിൽ തൊട്ടിട്ട് ഫ്ലവറിൻ്റെ ഔട്ട്ലൈൻ ആദ്യം ഒന്ന് ചെയ്ത ശേഷം ഉള്ളിലെ പോർഷനും ഫില്ല് ചെയ്യാം. ഇനി ഈ 3 കളേഴ്സിൻ്റെയും ഡാർക്ക് ഷെയ്ഡ്സ് യൂസ് ചെയ്തിട്ട് സൈഡിലൊക്കെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ലൈറ്റ് ബ്ലൂക്ക് ഡാർക്ക് ബ്ലൂ യൂസ് ചെയ്തു, ഓറഞ്ച് ഫ്ലവറിന് റെഡ് യൂസ് ചെയ്തു, ആൻഡ് യെല്ലോക്ക് ലൈറ്റ് ബ്രൗൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൈറ്റ് അക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് സെയിം മെത്തേഡിലൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലി നമുക്ക് സ്റ്റെമ്മും ലീവ്സും ഒരു തിൻ ബ്രഷ് യൂസ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. അതിനായി ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ആണ് എടുത്തിട്ടുള്ളത്.
സോ ഇതാണ് നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ സിമ്പിളല്ലേ? പെയിൻറ്റിങ് ഒട്ടും അറിയാത്തവർക്ക് പോലും സിമ്പിളായി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ ആൻഡ് ബൈ.